2:45 സമയമാണ്. 2:45 ബാംഗ്ലൂർ എക്സ്പ്രസ് ആണ്. ബാംഗ്ലൂരിൽ നിന്ന് വരുന്ന ട്രെയിനാണ്. അതെനിക്ക് ഓർമ്മയുണ്ട്. ഡയറി മിൽക്ക് ഓർമ്മയുണ്ട്. ഹലോ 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 എന്തുകൊണ്ട് വിശേഷം? പിന്നെന്താ? ഇത് രണ്ടും സ്ഥിരം ഡയലോഗുകൾ. വാട്സപ്പ് തുടങ്ങിയ സമയത്ത് ഗ്രൂപ്പുകളൊക്കെ തുടങ്ങി. സ്കൂൾ ഗ്രൂപ്പ്സൊക്കെ വന്നു തുടങ്ങി. അങ്ങനെ ഞങ്ങളുടെ ചെറുഷ്പ എന്ന് പറഞ്ഞ ആ സ്കൂളിൻ്റെ ഗ്രൂപ്പിൽ ആഡ് ചെയ്തു. കുറെ കഴിഞ്ഞിട്ടാണ് ഇവളെ ആഡ് ചെയ്യുന്നത് ആ ഗ്രൂപ്പിലൊക്കെ. നല്ല ആക്റ്റീവ് ആയിരുന്നു അന്നൊക്കെ. ഏകദേശം 10,000-2000 മെസ്സേജ് ഒക്കെ 2 മണിക്കൂർ 1 മണിക്കൂറിലൊക്കെ വരുന്നത്. അത്ര ആക്റ്റീവായ ഗ്രൂപ്പിൽ ഞാനും കട്ട ആക്റ്റീവ് ആയിരുന്നു ആ സമയത്ത്. അങ്ങനെ ഇവള് വന്നു, പരിചയപ്പെട്ടു. പിന്നെ മെസ്സേജ് അയക്കാൻ തുടങ്ങി. മെസ്സേജ് പിന്നെ ഫോൺ കോളായി. എനിക്ക് ഫുൾ ടെൻഷൻ ആവുന്നു. ഭയങ്കര പറഞ്ഞോട്ടെ. നല്ല ഫ്രണ്ടായി. നല്ല ഫ്രണ്ട് ഇൻ ദ സെൻസ് നല്ല ബെസ്റ്റ് ഫ്രണ്ടായി. അത് കഴിഞ്ഞിട്ട് ഞങ്ങള് മീറ്റ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ബാംഗ്ലൂർ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞങ്ങൾ ഒരു മീറ്റിംഗ് ഇങ്ങനെ സെറ്റാക്കി. നമ്മൾ ബാംഗ്ലൂരിൽ നിന്ന് വരിക ഒരു ഡിസംബർ ടൈം. അച്ഛൻ പറഞ്ഞു നമുക്ക് ഇടയ്ക്ക് വരുന്ന സമയത്ത് ഏതെങ്കിലും സ്റ്റോപ്പിൽ നമുക്ക് മീറ്റ് ചെയ്യാം. ഞാൻ കാണാൻ ചെല്ലാമെന്ന് പറഞ്ഞു. ഫസ്റ്റ് ടൈം അല്ല, ഇവള് കാണാൻ വരാമെന്ന് ചോദിച്ചു. കാണാൻ വരാമെന്ന് പറഞ്ഞു. തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ കാണാൻ പോയി. പക്ഷെ വേറെ കാര്യം, ഞങ്ങൾ ആ സമയത്ത് അഫെയറിലൊന്നുമല്ല. പിന്നെ എന്താ പറയുക, അഫെയറിലല്ലെങ്കിൽ 2:45 എണ്ണിച്ച് പോകേണ്ട ആവശ്യമില്ലല്ലോ. എന്നെ വിളിച്ചിട്ട് ഫോൺ വെച്ച് കഴിഞ്ഞ ഉടനെ ഞാൻ ഫോൺ കയ്യിൽ നിന്ന് ജസ്റ്റ് ഒന്ന് താഴെ വീണു. ആ ഫോണങ്ങ് ഫുള്ളങ്ങ് തവിടുപൊടിയായി. അങ്ങനെ ഞാൻ സ്റ്റേഷനിൽ ഓൾമോസ്റ്റ് എത്തി. അപ്പോഴത്തേക്കും ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കാൻ പറ്റുന്നില്ല. പിന്നെ ഈ ഫോണിൽ നിന്ന് എനിക്ക് ഫോൺ എടുക്കാനും പറ്റത്തില്ല, കോൾ ചെയ്യാനും പറ്റത്തില്ല. എന്തോ കാര്യമൊന്നും അറിയുന്നില്ല. ഞാൻ ചിന്തയുമേ ഇനി വരുമോ ഇല്ലയോ എന്ന് ഭയങ്കര കൺഫ്യൂസ്ഡ് ആയി. ട്രെയിൻ വന്നതാണോ പോയതാണോ എനിക്കറിയാം. അങ്ങനെ തൃശ്ശൂർ സ്റ്റേഷൻ എത്തി. ട്രെയിൻ മൂവ് ചെയ്യുന്ന കണ്ടു. അവിടുന്ന് ദൂരെ ഭയങ്കരമായിട്ട് ഓടി വരുന്നു. ഫ്ലൈ ഓവർ വഴി മൊത്തം ഓടി ഭയങ്കര സ്പീഡിൽ ഓടി വന്നിട്ട് അണച്ചുത്തി ട്രെയിനിന്റെ പുറകിൽ ഓടിക്കൊണ്ടിരിക്കുക. മറ്റേ അത് അതുപോലെ ഓട്ടവാ ഫുള്ള് ട്രെയിനിന്റെ പുറകിൽ. സോറി ലേറ്റ് ആയി പോയി എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കാഷ്വൽ ടോക്ക് ഒക്കെ ആയി. നേരിട്ട് ഫസ്റ്റ് ടൈം കണ്ടപ്പം സംസാരിക്കാൻ പറ്റിയില്ല. കുറച്ച് നേരം ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ട് നോക്കി നിന്ന് 3 മിനിറ്റ്, വെറും ജസ്റ്റ് 3 മിനിറ്റ് ഉണ്ടായിരുന്നു. ഓഡിയൻ്റെ അണപ്പ് നന്നായിട്ടുണ്ടായിരുന്നു. ഹലോ ഹലോ ഹലോ. അങ്ങനെയാണ് ഫസ്റ്റ് ഞങ്ങൾ മീറ്റ് ചെയ്യുന്നത്. ന്യൂ ഇയറിൻ്റെ അന്ന് ഡിസംബർ 31 ഉറപ്പിച്ചു. എന്നാൽ പറഞ്ഞേക്കാം, ഇവളാണ് നമ്മുടെ ലൈഫിൽ വരുന്നത് എന്ന് ഞാനങ്ങ് തീരുമാനിച്ചുറപ്പിച്ചു. ആ ഒരു ടൈമിൽ ഒരു 31st ഒക്കെ ആയപ്പോഴത്തേക്കും ഞാൻ പ്രപ്പോസ് ചെയ്തു. ഞാൻ ചോദിച്ചു, എനിക്കിതിനെ ഇഷ്ടമാണ്, എന്താ നിന്റെ അഭിപ്രായ കാര്യത്തിൽ? പുള്ളി എന്നെ ഇങ്ങനെ ഇങ്ങോട്ട് ചോദിച്ചു, പ്രശ്നമൊന്നും ഇല്ലെങ്കിൽ എന്താ പറയാ, ഒരു മിനിറ്റ് താല്പര്യമുണ്ടോന്ന് ചോദിച്ചു. ഡയലോഗ് എനിക്ക് ഓർമ്മയില്ല, എന്താ ചോദിച്ചതോളൂ. ഡിസംബർ 31 ആയിരുന്നു. ഈ കല്യാണ തലേന്ന് തൊട്ട് ഞാൻ ഫുള്ളി ടെൻസ്ഡ് ആയിരുന്നു. രാത്രിയിലൊരു 2-3 ഒക്കെ ആയപ്പോഴത്തേക്കും ഞാൻ ചാടി എണീറ്റ് ആകെ പ്രശ്നം, ആകെ ടെൻഷൻ, ആകെ സീൻ, വീട്ടിൽ മൊത്തം ബഹളം, എനിക്ക് ടെൻഷൻ ആവുന്നു, പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ആകെ പ്രോബ്ലം. ഐ വാസ് ടോട്ടലി ബ്ലാങ്ക്. എനിക്ക് എന്തോ നടക്കാൻ പോകുന്നുള്ള കാര്യം ഒന്നും എനിക്കൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഈ സാരി മേക്കപ്പ് എല്ലാം ഇട്ടപ്പോഴത്തേക്കും ഞാൻ അതിനകത്തായി പോയി. ഫോട്ടോഗ്രാഫേഴ്സ് വന്നപ്പോഴത്തേക്കും ഫുൾ ആകെ പ്രശ്നം. ഞാൻ പള്ളിയിലെത്തി അച്ഛനെ കണ്ടപ്പോൾ ഞാൻ കുറച്ച്
കുറച്ചൊന്ന് ഓക്കെ ആയി. ഓ പ്രശ്നമില്ല എന്നുള്ള ഒരു രീതിയിലായി. കിട്ടുന്ന സമയത്ത് ഭയങ്കര ടെൻഷനായിരുന്നു. ഇങ്ങനെ ഗിഡ്നസ് ഒക്കെ വരുന്ന പോലെ തോന്നി. പിന്നെ കിട്ടിയ സമയത്ത് ഓ ഫൈനലി ഭയങ്കര ഭാരം ഇങ്ങനെ പോയതുപോലെ തോന്നി. ആ ടൈമിൽ ഭയങ്കര ഹാപ്പി. അതിനുശേഷം ഞാൻ ഭയങ്കര ഹാപ്പിയായി.